നിങ്ങളൊരു മികച്ച ഗെയിമിംഗ് ലാപ്ടോപ്പ് നോക്കുന്നുണ്ടോ? അതായത് വളരെ പവർഫുൾ ആയിട്ടുള്ള എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കും തരത്തിലുള്ള ഒരു ലാപ്ടോപ്പ്. അങ്ങനെയെങ്കിൽ അതിനൊരു ഉത്തരമാവുകയാണ് ലെനോവോ എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന Legion 5i എന്ന് പറയുന്ന ലാപ്ടോപ്പ്. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത് ലെനോവോയും അതുപോലെ ഇന്റലും ചേർന്നുകൊണ്ടാണ്. എന്നാലും ഞാൻ ഈ ഒരു ലാപ്ടോപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഗുണദോഷങ്ങൾ പറയുന്നത്. അതിനകത്ത് ലെനോവോയുടേതായിട്ടുള്ള യാതൊരുവിധ കൈകടത്തിലും ഇല്ല എന്നുകൂടി അറിയിക്കട്ടെ. ആദ്യം നമുക്ക് ഇതിൻ്റെ ഒരു ഡിസൈൻ വൈസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കൊരു ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് ആണെന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു DNA ആണ് ഈ ഒരു ലാപ്ടോപ്പിന് ലെനോവോ നൽകിയിരിക്കുന്നത്. ഇവിടെ Legion എന്ന് പറയുന്ന ബ്രാൻഡിങ് നമുക്ക് ഇതുപോലെ കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്ത് ലെനോവോ എന്നും എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു 2 kg പുറത്തുള്ളൊരു വെയിറ്റ് ആണ് ഈ ഒരു ലാപ്ടോപ്പിന് ഉള്ളത്. അത് സാധാരണ ഗെയിമിംഗ് ലാപ്ടോപ്പുകളെല്ലാം നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയും കുറച്ച് വെയിറ്റ് ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഒരു ബോഡി എന്ന് പറയുന്നത് മെറ്റാലിക് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മളിതിൻ്റെ ബാക്കിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഹീറ്റ് ഡിസ്പേഴ്സിംഗ് വെൻറ്റുകൾ കാണാൻ സാധിക്കും. നിരവധി ഹീറ്റ് ഡിസ്പേഴ്സിംഗ് വെൻറ്റാണ് ഈ ഒരു ഭാഗത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലുമൊക്കെ ഹീറ്റ് ഡിസ്പേഴ്സിംഗ് വെൻറ്റുകൾ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പാണ്, ചൂടാവാനുള്ള സാധ്യതയുണ്ട്. അഥവാ ലാപ്ടോപ്പ് ചെറുതായി ഒന്ന് ചൂടായാലും പെട്ടെന്ന് തന്നെ ഈ ഒരു ലാപ്ടോപ്പിനെ തണുപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒരു വെൻറ്റുകൾ സഹായിക്കും. മാത്രമല്ല നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് ഇതുപോലെ ടേബിളിൻ്റെയൊക്കെ പുറത്ത് വെച്ചിട്ട് ഒറ്റ വിരൽ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ ഒരു ലാപ്ടോപ്പ് നമുക്ക് 180 degrees ഇത്തരത്തിൽ നമുക്ക് തുറന്നു വയ്ക്കാനും സാധിക്കും. മികച്ച തെർമൽസിന് വേണ്ടി, അതായത് ഗെയിം കളിക്കുമ്പോൾ ചൂടായാലും പെട്ടെന്ന് തണുപ്പിക്കുന്നതിനു വേണ്ടി Legion Cold Front ഹൈപ്പർ ടെക്നോളജി എന്ന് പറയുന്നൊരു ഫീച്ചറാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ലെനോവോ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പ്രകാരം ഇതിനകത്ത് ഡ്യുവൽ ഫാനുകളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ആ ഫാനൊക്കെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സ്പിൻ ചെയ്തുകൊണ്ട് ഇതിനകത്തു നിന്നുള്ള ഹീറ്റിനെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പിന്തള്ളാൻ ഈ ഒരു ലാപ്ടോപ്പിന് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ഹൈപ്പർ ചേംബർ എന്നറിയപ്പെടുന്ന ഒരു സീൽഡ് ചേംബർ നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഒരു കൂൾഡ് എയറിനെ നിലനിർത്തുന്നതിന് വേണ്ടി ആ ഒരു സീൽഡ് ചേംബർ സഹായിക്കും. കൂടാതെ മികച്ച എയർ ഫ്ലോയ്ക്കും അതുപോലെ തന്നെ ഹീറ്റ് ഡിസ്പേഴ്സിംഗിനും വേണ്ടി സീൽഡ് ലോജിക് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയും ലെനോവോ ഈ ഒരു ലാപ്ടോപ്പിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മികച്ച ഒരു തെർമൽ മാനേജ്മെന്റ് തന്നെയാണ് ഈ ഒരു ലാപ്ടോപ്പിനത് നടക്കുന്നത്. അപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പാണ്, അതുകൊണ്ട് തന്നെയും ചൂടാകും എന്നുള്ളൊരു പേടി ഈ ഒരു ലാപ്ടോപ്പിൻ്റെ കേസിൽ വേണ്ട. ഇനി ഇതിൻ്റെ പോർട്ടുകളെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ വലത് സൈഡിലായിട്ട് നമുക്ക് ഇവിടെ 2 USB ports ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് ഒരു microSD card ഇടാനുള്ള പോർട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടൊരു മൈക്ക്, അതുപോലെ പ്രൈവസി ഷട്ടർ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് വെബ് ക്യാമറയുണ്ട്, നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് ഈ ഒരു പ്രൈവസി ഷട്ടർ ഓഫ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. ഇവിടെ ആയിട്ട് നെറ്റ്വർക്ക് കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടും നൽകിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു USB port ഇവിടെ കാണാം. ഒരു Type-C port, വീണ്ടും ഒരു USB PD ചാർജിംഗ് സപ്പോർട്ടുള്ള ഒരു USB Type-C port, അതുപോലെ ഒരു സ്പീക്കർ കണക്ട് ചെയ്യുന്നതിനുള്ള ഒരു 3.5 mm ഓഡിയോ ജാക്കും കാണാം. ബാക്കിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് HDMI port കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ആണ് ഇതിൻ്റെ ചാർജിംഗ് പോർട്ട് വരുന്നത്. മൊത്തത്തിൽ ഈ ഒരു ലാപ്ടോപ്പ് കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലാപ്ടോപ്പിൻ്റെ കീബോർഡിനെ പറ്റി പറഞ്ഞാൽ ലെനോവോയുടെ ട്രൂ സ്റ്റിക് കീബോർഡാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് കൃത്യമായിട്ടുള്ള പ്രഷർ സെൻസിറ്റീവ് ആയിട്ടുള്ള, അതുപോലെ വളരെ പ്രിസൈസ് ആയിട്ടുള്ള, ഫ്രിക്ഷൻ ഫ്രീ ആയിട്ടുള്ള, വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു കീബോർഡാണ് ഇത്തവണ ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ലെനോവോ നൽകിയിരിക്കുന്നത്. ന്യൂമറിക്കൽ പാഡും ഇവിടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു സ്പേസ് അതിനുവേണ്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ആരോ കീസ് ഒരല്പം താഴേക്ക് ഇറങ്ങിയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഇല്ലേ ആരോ കീസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, ആ സമയത്ത് മറ്റ് കീകളിലൊന്നും കീ പ്രസ് ചെയ്യാതെയുള്ള ഒരു രീതിയിൽ നമുക്ക് കീബോർഡ് ഈ ഒരു ആരോ കീസ് ഉപയോഗിക്കാം. ഇതിൻ്റെ പവർ ബട്ടൺ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിരിക്കുന്നത്. അത് ഇതുപോലെ ലൈറ്റ് ഗ്ലോ ചെയ്യുന്ന രീതിയിലാണ്, ലീജിയൻ്റെ ഒരു ബാഡ്ജിങ് രീതിയിലാണ് ആ ഒരു പവർ ബട്ടൺ നൽകിയിരിക്കുന്നത്. ഇത് ഈ ഒരു ഭാഗത്തും ലീജിയൻ എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണാം. ട്രാക്ക് പാഡിനെ പറ്റി പറഞ്ഞാൽ അത്യാവശ്യം സൈസുള്ള, നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ട്രാക്ക് പാഡാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവിധ വിൻഡോസ് ജസ്റ്റേഴ്സും ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ട്രാക്ക് പാഡാണ് ഈ ഒരു ലാപ്ടോപ്പിന് നൽകിയിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ പറ്റി പറഞ്ഞാൽ 16-inch ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതും WQHDA റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. IPS LCD ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. 350 nits ആണ് ഇതിൻ്റെ ഒരു ബ്രൈറ്റ്നസ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഡിസ്പ്ലേ നോക്കിയാൽ ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേ ആണ്. ലൈറ്റ് ഭയങ്കരമായിട്ട് ഗ്ലോ ചെയ്ത് കാണത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇൻഡോറിൽ ലൈറ്റിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല 100% sRGB നൽകിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് കളർ ആക്യുറസി ആണ്. വീഡിയോ എഡിറ്റിംഗ്, ഫോട്ടോ എഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ വേണമെങ്കിലും ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നല്ല രീതിയിൽ അതുകൊണ്ട് തന്നെയും ചെയ്യാം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ലാപ്ടോപ്പിന് 165 Hz റിഫ്രഷ് റേറ്റ് നൽകി.
നൽകിയിട്ടുണ്ട്. ഗെയിമിങ്ങിന് എപ്പോഴും ഡിസ്പ്ലേയിൽ നിന്നുള്ള ഒരു മാക്സിമം റിഫ്രഷ് റേറ്റ് ലഭിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും റിഫ്രഷ് റേറ്റ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും ഇതിൻ്റെ ഡിസ്പ്ലേ ഗെയിമിങ്ങിന് അടിപൊളിയാണെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഡോൾബി വിഷൻ സപ്പോർട്ടും ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേക്ക് ലെനോവോ നൽകിയിട്ടുണ്ട്. ലെനോവോയുടെ പ്യുർ സൈറ്റ് ഗെയിമിംഗ് ഡിസ്പ്ലേ ആണ് ഈ ഒരു ലാപ്ടോപ്പിന് അത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ 165 Hz ഹയർ റിഫ്രഷ് റേറ്റും അതുപോലെ തന്നെ കളർ ആക്യുറസിയും ഈ ഒരു ഡിസ്പ്ലേയെ വേർട്ട് നിർത്തുന്നു. നമുക്ക് സ്മാർട്ട് ഫോണുകൾ അതുപോലെ ലാപ്ടോപ്പുകളിൽ നിന്നൊക്കെ എമിറ്റ് ചെയ്യുന്ന ബ്ലൂ ലൈറ്റ് റേഡിയേഷൻ കണ്ണിന് ഹാനികരമാണ്. എന്നാൽ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേക്ക് ഇതിൻ്റെ ബ്ലൂ ലൈറ്റ് എമിഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയും ദീർഘനേരം ഈ ഒരു ലാപ്ടോപ്പിൽ നോക്കിയിരുന്ന് ഗെയിം കളിച്ചാലൊന്നും കണ്ണിന് അത്ര പ്രശ്നം വരില്ല എന്നുള്ളതും ഈ ഒരു ലാപ്ടോപ്പിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ഒരു വെബ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. ഫുൾ HD റെസൊല്യൂഷനുള്ള ഒരു വെബ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഒരു സെക്യൂരിറ്റി പ്രൈവസി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സമയത്ത് ആ വെബ് ക്യാമറയെ നമുക്ക് അതുകൊണ്ട് തന്നെയും ക്ലോസ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. ലെനോവോയുടെ ഒരു സ്മാർട്ട് ടെക്നോളജിയാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും മികച്ച ഡിസൈനും പെർഫോമൻസും ഇന്നോവേഷനും എല്ലാം ചേർന്നുകൊണ്ട് ഈ ഒരു ലാപ്ടോപ്പ് ഒരു മികച്ച എക്സ്പീരിയൻസ് നമുക്ക് സമ്മാനിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ലെനോവോയുടേതായിട്ടുള്ള ചില കീ ഫീച്ചറുകൾ ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു AI ചിപ്പ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിട്ടുണ്ട്. ലെനോവോയുടെ AI എഞ്ചിൻ പ്ലസും അതുപോലെ തന്നെ LA1 എന്നറിയപ്പെടുന്ന ഈ ഒരു AI ചിപ്പും ചേർന്നുകൊണ്ട് മികച്ച ഗെയിമിങ്ങും അതുപോലെ AI അധിഷ്ഠിതമായിട്ടുള്ള വർക്കുകൾ ഈ ഒരു ലാപ്ടോപ്പിൽ ചെയ്യുന്നതിനും അത് നല്ല രീതിയിൽ ഈ പറയുന്ന ലെനോവോയുടെ AI എഞ്ചിൻ പ്ലസും അതുപോലെ AI ചിപ്പും ചേർന്നുകൊണ്ട് ഒരു മികച്ച എക്സ്പീരിയൻസ് ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടി നൽകും. അതായത് മികച്ച ഗെയിമിങ്ങും മികച്ച AI പ്രോസസ്സിങ്ങും ഈ ഒരു ലാപ്ടോപ്പ് സമ്മാനിക്കുമെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെയും AI ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് അതുപോലെ ഫോട്ടോ എഡിറ്റിംഗ് ഒക്കെ ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഫോട്ടോഷോപ്പിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് വെർഷനിൽ നമുക്ക് AI ബേസ്ഡ് ആയിട്ടുള്ള പല പുതിയ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ സ്മൂത്തായിട്ടും യാതൊരു വിഷയങ്ങളില്ലാതെയും ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ചെയ്യാൻ സാധിക്കും. വീഡിയോ എഡിറ്റിങ്ങിലും അത്തരമുള്ള AI ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു ലാപ്ടോപ്പിൽ ചെയ്യാൻ സാധിക്കും. ലെനോവോ നൽകിയിരിക്കുന്ന മറ്റൊരു ഫീച്ചറാണ് അവതാർ മാസ്റ്റർ. അതൊരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മൾ നേരത്തെയൊക്കെ ചില ഫോണുകളിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഫോട്ടോസൊക്കെ നൽകി 3D അവതാറാക്കി മാറ്റുന്ന രീതി. അതുപോലെ തന്നെ ഈ ഒരു ലെനോവോ അവതാർ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫോട്ടോയൊക്കെ നൽകിക്കഴിഞ്ഞാൽ നമ്മളുടെ 3D അവതാറുകൾ സൃഷ്ടിച്ചെടുക്കാൻ ഈ ഒരു ലാപ്ടോപ്പിനകത്ത് സാധിക്കും. ലെനോവോ വാൻഡേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിനെ കൂടുതൽ കസ്റ്റമൈസ് ചെയ്ത് പേഴ്സണലൈസ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഇതിൻ്റെ പെർഫോമൻസ് സെറ്റിംഗ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ ഈ ഒരു ലെനോവോ വാൻഡേജ് ഈ ഒരു ലാപ്ടോപ്പിൽ സഹായിക്കും. മറ്റൊരു ലെനോവോ ഫീച്ചറാണ് ലെനോവോ അരീന എന്നുള്ളത്. അതായത് ഇതൊരു ക്വിക്ക് ലോഞ്ചറാണ്. ഗെയിമുകളൊക്കെ വളരെ പെട്ടെന്ന് ലോഞ്ച് ചെയ്യാൻ ഈ ഒരു ലെനോവോ അരീന എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ സഹായിക്കും. നമ്മൾ ലാപ്ടോപ്പിൻ്റെ പല ഭാഗങ്ങളായിട്ട് പല ഗെയിമുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുന്നുണ്ട് അല്ലേ. പല സി ഡ്രൈവിലോ ഡി ഡ്രൈവിലോ ഒക്കെ നമ്മൾ ചിലപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കും. അത് എവിടെയാണ് എന്താണ് ഇങ്ങനെ ഒന്നും നോക്കണ്ട. ലെനോവോ അരീന എന്ന് പറയുന്ന ആ ഒരു ലോഞ്ചറിലേക്ക് വന്നാൽ നമ്മളിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ഗെയിമുകളും കാണാം. വളരെ പെട്ടെന്ന് ആ ഗെയിമുകൾ ഓപ്പൺ ചെയ്യാനും സാധിക്കും. ഈ ഒരു ലാപ്ടോപ്പിനകത്ത് പവർഫുൾ ആയിട്ടുള്ള ഇന്റൽ കോർ i7 14650HX എന്ന് പറയുന്ന പവർഫുൾ പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. ഇതൊരു 16-കോർ പ്രോസസ്സറാണ്. അതായത് 8 എഫിഷ്യൻസി കോറുകളും 8 പെർഫോമൻസ് കോറുകളും ഈ ഒരു പ്രോസസ്സറിൽ നൽകിയിട്ടുണ്ട്. അതായത് വളരെ പവർ കൂടിയ പ്രോസസ്സുകളെല്ലാം ഈ ഒരു 8 പെർഫോമൻസ് കോറുകൾ ചെയ്യുകയും എന്നാൽ താരതമ്യേന പവർ കുറവ് ആവശ്യമുള്ള ടാസ്കുകളൊക്കെ 8 എഫിഷ്യൻസി കോറുകളും ചെയ്തുകൊണ്ട് ബാറ്ററി കൺസംപ്ഷനൊക്കെ കുറച്ചുകൊണ്ട് ഒരു മികച്ച ബാറ്ററി ലൈഫൊക്കെ നൽകും. അത്തരത്തിൽ ഒരു ഹൈബ്രിഡ് ആർക്കിടെക്ചറാണ് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ പ്രോസസ്സർ സമ്മാനിക്കുന്നത്. 24-threaded ആയിട്ടുള്ള പ്രോസസ്സറാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈനാമിക് പവർ ഷെയറിംഗ് ടെക്നോളജി എന്ന ഫീച്ചറും ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഹൈബ്രിഡ് ആർക്കിടെക്ചറിൻ്റെ ഭാഗമായിട്ട് CPUയും GPUയും തമ്മിൽ വർക്ക് ലോഡുകൾ ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ട് പവർ കൂടുതൽ ആവശ്യമുള്ളപ്പോൾ അത് പ്രത്യേകം അലോക്കേറ്റ് ചെയ്തുകൊണ്ട് പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഈ ഒരു പവർ ഷെയറിംഗ് ടെക്നോളജി എന്ന ഫീച്ചർ ഈ ഒരു ലാപ്ടോപ്പിൽ സഹായിക്കും. മികച്ച ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി NVIDIA GeForce RTX 4070 എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ഡെഡിക്കേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. അതും 8GB GDDR6 ഗ്രാഫിക്സ് കാർഡാണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റൽ HM770
എന്ന് പറയുന്ന ചിപ്സെറ്റാണ് ഈ ഒരു ലാപ്പിൽ നൽകിയിരിക്കുന്നത്. 16 GB DDR5 റാമും അതുപോലെ തന്നെ 1 TB SSD M2 ആണ് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിരിക്കുന്നത്. Wi-Fi 7 അതുപോലെ ബ്ലൂടൂത്ത് വെർഷൻ 5.4 തുടങ്ങിയൊക്കെ സപ്പോർട്ട് ഈ ഒരു ലാപ്ടോപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫാസ്റ്റായിട്ടുള്ള കണക്ടിവിറ്റി നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് ഉപയോഗിക്കാം. അതായത് ലൈവ് സ്ട്രീമിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഓൺലൈൻ ഗെയിമിംഗ് അങ്ങനെയൊക്കെയുള്ള ഓൺലൈൻ അധിഷ്ഠിത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്ത് ലാഗ് ഒന്നും വരില്ല. വളരെ ഫാസ്റ്റായിരിക്കും ഇതിൻ്റെ ഒരു കണക്ടിവിറ്റി എന്ന് ചുരുക്കം. DDR4 DDR5 പ്ലാറ്റ്ഫോം സപ്പോർട്ട് വേണ്ട ഗെയിമുകളൊക്കെ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നല്ല രീതിയിൽ കളിക്കാൻ സാധിക്കും. ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബാറ്ററി സെക്ഷനെ പറ്റി പറഞ്ഞാൽ 230 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് ഈ ഒരു ലാപ്ടോപ്പിനോടൊപ്പം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് ഈ ഒരു ലാപ്ടോപ്പിനെ 30% ചാർജിങ്ങിലേക്ക് എത്തിക്കാനുള്ള സൂപ്പർ റാപ്പിഡ് ചാർജ് ടെക്നോളജി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെറും 30 മിനിറ്റ് ചാർജ് ചെയ്താൽ ഈ ഒരു ലാപ്ടോപ്പ് 70% ചാർജിങ്ങിലേക്ക് എത്തിക്കാനും സാധിക്കും. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് നല്ല രീതിയിൽ ഈ ഒരു ലാപ്ടോപ്പിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞാൽ മികച്ച ഒരു സൗണ്ട് എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് സമ്മാനിക്കും. അതിന് കാരണം ഈ ഒരു ലാപ്ടോപ്പിനകത്ത് നൽകിയിരിക്കുന്ന നഹിമിക് ഓഡിയോ, അതും സ്റ്റീൽ സീരീസ് സപ്പോർട്ട് ചെയ്യുന്ന നഹിമിക് ഓഡിയോ സപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിനകത്ത് സൗണ്ട് പ്രൊഫൈലുകളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ബാസ് കൂട്ടണോ ട്രബിൾ കൂട്ടണോ അങ്ങനെ കസ്റ്റമൈസ് ചെയ്തൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. മികച്ചൊരു സൗണ്ട് എക്സ്പീരിയൻസും ഈ ഒരു ലാപ്ടോപ്പ് സമ്മാനിക്കുന്നുണ്ട്. അടുത്തായിട്ട് ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങണമെങ്കിൽ നമുക്ക് Lenovo.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഗെയിമിംഗ് ലാപ്ടോപ്പുകളോ അല്ലെങ്കിൽ നോൺ ഗെയിമിംഗ് ലാപ്ടോപ്പുകളായിട്ടുള്ള ഐഡിയ പാഡ്, യോഗ ഫ്ലെക്സ് തുടങ്ങിയ ലെനോവോയുടെ തന്നെ മറ്റ് ലാപ്ടോപ്പുകളോ, അതല്ലെങ്കിൽ ഗെയിമിംഗ് ലാപ്ടോപ്പുകളായിട്ടുള്ള ഇത്തരം ലീജിയൻ, അതുപോലെ ലെനോവോയുടെ ലോക്ക് തുടങ്ങിയ ഗെയിമിംഗ് ലാപ്ടോപ്പുകളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ലെനോവോയുടെ ഒട്ടുമിക്ക ലാപ്ടോപ്പുകളും നമ്മൾ നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുപോലെ Lenovo.com ൽ ചെന്ന് കഴിഞ്ഞാൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ലാപ്ടോപ്പ് വാങ്ങാമെന്നുള്ളതാണ്. കസ്റ്റമൈസ് യുവർ PC എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് 16 GB റാം പോരാ, 32 GB റാം വേണമെങ്കിൽ നമുക്ക് അത് സെലക്ട് ചെയ്യാം. ഇനി 16 GB റാം വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഡിസ്പ്ലേ വേറെ ഏതെങ്കിലും ടെക്നോളജി ഉള്ള ഡിസ്പ്ലേ വേണം, പ്രോസസ്സർ കൂടുതൽ വേണം, അല്ലെ കുറവ് മതി, ഇങ്ങനെ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ബജറ്റിനനുസരിച്ച് കൊണ്ട് കസ്റ്റമൈസ് യുവർ PC എന്ന ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് Lenovo.com എന്ന് പറയുന്ന സൈറ്റ് വഴി നമുക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ സാധിക്കും. അങ്ങനെ വാങ്ങുന്ന ലാപ്ടോപ്പുകൾ 4 ദിവസം കൊണ്ട് സെലക്റ്റഡ് ലൊക്കേഷനുകളിൽ 4 ദിവസം കൊണ്ട് Lenovo ടീം കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുമെന്നാണ് അവർ അറിയിക്കുന്നത്. അതുപോലെ മറ്റൊരു ഓഫർ കൂടിയുണ്ട്. ഈ വരുന്ന September 30 മുമ്പ് നമ്മളുടെ ഈ വീഡിയോ കാണുന്നവർ ഇത്തരത്തിൽ ലാപ്ടോപ്പ് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങുമ്പോൾ ജയരാജ് ജി ഓഫർ എന്ന ഒരു കൂപ്പൺ കോഡ് കൂടി ടൈപ്പ് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് 3000 രൂപയുടെ ഡിസ്കൗണ്ട് കൂടി ലഭിക്കും എന്നുള്ള സന്തോഷം കൂടി അറിയിക്കട്ടെ. മാത്രമല്ല ഇപ്പോൾ വിദ്യാർത്ഥികൾക്കായിട്ട് ബാക്ക് ടു കോളേജ് ഓഫറും Lenovo നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഇതുപോലെ Lenovo ലാപ്ടോപ്പുകൾക്കും ഡെസ്ക്ടോപ്പുകൾക്കൊക്കെ നിരവധി ഓഫറുകൾ ഈ ഒരു ബാക്ക് ടു കോളേജ് ഓഫർ വഴിയും നിങ്ങൾക്ക് ലഭിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യാനും അല്ലെങ്കിൽ Lenovo മറ്റ് ലാപ്ടോപ്പുകൾ പർച്ചേസ് ചെയ്യാനൊക്കെ ഉള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിരിക്കാം. ഇതിന്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് 143,928 രൂപയാണ്. അപ്പോൾ പ്രൈസ് ഈ പറഞ്ഞ പോലെ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. ഇതിൻ്റെ പ്രോസസ്സർ, ഇതിൻ്റെ റാം, ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ്, ഡിസ്പ്ലേ ക്വാളിറ്റി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് വേണം ഈ ഒരു ലാപ്ടോപ്പിൻ്റെ പ്രൈസ് കേൾക്കാൻ.